ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ സന്നിധാനത്തിൽ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിൽ തിരുമുഖത്തേക്ക് നോക്കി തിരുമൊഴികൾ പ്രാപിച്ച് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ, ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ ഇന്നേ ദിവസവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, വചനം കേൾക്കാൻ തൽപരരായ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുവിൻ ധന്യമുള്ള നാമത്തിൽ വിനീതമായിരിക്കുന്ന സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തകൾക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഉപവാസ പ്രാർത്ഥനയുടെ 14-ാമത്തെ ദിവസം കർത്താവിൽ ബലപ്പെട്ടും ക്രിസ്തുവിൽ ഏകാഗ്ര ചിത്തരായും പ്രാർത്ഥിച്ചും ആരാധിച്ചും ദൈവത്തോട് ഭാരങ്ങൾ പങ്കുവെച്ചും മനസ്സിൻ്റെ ഭാരങ്ങൾ കർത്താവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിലിറക്കി വെച്ചും സ്വതന്ത്രരായും ദൈവകൃപ അനുഭവിച്ചും നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ കർത്താവ് ഈ വർഷത്തിൻ്റെ മധ്യഭാഗത്ത് തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ നാളുകളെ സുന്ദരമായി ഉപയോഗിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ ഏറെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഒരു കർത്തൃദാസൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ച് എൻ്റെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും അപ്പോൾ തന്നെ കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന ദൈവകൃപയ്ക്ക് തക്കവണ്ണം നിങ്ങളെ മനതാരിൽ കണ്ടുകൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ തിരുമൊഴികൾക്കായി കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ഒരു വേദഭാഗം വായിക്കാൻ ഞാൻ കർത്താവ് ശരണപ്പെടുകയാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ലേഖനം 1 യോഹന്നാൻ 1-ാം അധ്യായത്തിൻ്റെ 8, 9, 10 വാക്യങ്ങളും 2-ാം അധ്യായത്തിൻ്റെ 1, 2 വാക്യങ്ങളുമാണ് വായിക്കുന്നത്. പ്രധാനമായും 1:9 വാക്യമാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും ഞാൻ ആ ഭാഗം ഒന്ന് തീർത്ത് വായിക്കും, കേട്ടോളുക. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് പാപം ഇല്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു, സത്യം നമ്മിൽ ഇല്ലാതെയായി. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു എങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറയുന്നു എങ്കിൽ അവനെ അസത്യവാദിയാക്കുന്നു, അവൻ്റെ വചനം നമ്മിലില്ലാതെയായി. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായച്ചിത്തമാകുന്നു, നമ്മുടേതിന് മാത്രമല്ല സർവലോകത്തിൻ്റെ പാപത്തിനും തന്നെ. യേശുക്രിസ്തു ഇന്ന് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നു. മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ കാൽവരി മരണം മാനവ കുടുംബത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി പ്രായച്ചിത്തം എന്ന വാക്ക് അവിടെ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വലിയൊരു പ്രയാസമാണ്, അറിഞ്ഞോ അറിയാതെയോ അവരുടെ ഹൃദയത്തിനകത്ത് കിടക്കുന്ന വലിയൊരു ധാരണയാണ് പാപങ്ങൾ. ഒരേ കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ പറയും, എൻ്റെ പാസ്റ്ററെ, ഇത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ പാപം കൊണ്ടാണോ, ഞങ്ങളുടെ പാപം കൊണ്ടാണോ, നേരത്തെ ഞങ്ങളിങ്ങനെ ചെയ്തു പോയി, ഇനി അതുകൊണ്ടാണോ എന്നൊക്കെയുള്ള ഭയങ്കര വേട്ടയാടലുകൾ. പാപം ഒരു ഭയങ്കര സംഭവമാണ്, മനുഷ്യനെ വേട്ടയാടുക മാത്രമല്ല മനുഷ്യനെ നശിപ്പിക്കും. പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, പാപം നിൻ്റെ വാതുക്കൽ കിടക്കുന്നു, അതിൻ്റെ ആകർഷണവും ആഗ്രഹവും മുഴുവൻ നിന്നോടാണ്, പാപം നിന്നെ ചതിക്കും. റോമാലേഖനത്തിൽ പറയുന്നു, പാപം നിന്നെ കൊല്ലും. പാപം എന്ന് പറയുന്നത് വിഷമാണ്. ക്യാൻസറിനേക്കാൾ, ലോകത്തിൽ പടർന്നു പിടിക്കുന്ന എന്തിനേക്കാൾ, ഇന്നീ കണ്ട കൊറോണയേക്കാളൊക്കെ ഭയങ്കര ഭീകരമാണ് പാപം. ഏത് വൈറസിനേക്കാൾ ഭീകരമാണ് പാപം. അതിനെക്കുറിച്ച് ബോധം വരാതെ പാപത്തെ നമ്മൾ പതുക്കെ മയക്കി കിടത്തിയിട്ട് അതിനെ മൈൻഡ് ചെയ്യാതെ മാറ്റിവെച്ചിട്ട് പ്രാർത്ഥിക്കുകയോ ഉപവസിക്കുകയൊക്കെ ചെയ്താൽ പ്രയോജനപ്പെടുകയല്ല. പാപപരിഹാരമാണ് വേദപുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അല്ലാതെ സ്തോത്രം, രോഗപരിഹാരം എന്ന് പറയുന്നത് ബൈബിൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, സമാധാന സന്തോഷമൊക്കെ ബൈബിൾ വിഭാവന ചെയ്യുന്നുണ്ട്. പക്ഷേ വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൻ്റെയും പഴയ നിയമത്തിൻ്റെയും ഏറ്റവും വലിയ ഉദ്ദേശം മനുഷ്യൻ്റെ പാപപരിഹാരമുണ്ടാകണം. പഴയ നിയമകാലത്തൊക്കെ പാപപരിഹാര ദിവസമുണ്ടായിരുന്നു, പാപപരിഹാര യാഗമുണ്ടായിരുന്നു. അങ്ങനെ പാപപരിഹാരം എന്ന വിഷയമാണ് ബൈബിൾ കൈകാര്യം ചെയ്യുന്നത്. അത് ദൈവമല്ലാതെ ലോകത്തിലെ ഒരു മതങ്ങളും ഒരു സ്ഥാപനങ്ങളും കൈകാര്യം ചെയ്യുന്നില്ല. മനുഷ്യൻ്റെ പാപപരിഹാരത്തിൻ്റെ സ്തോത്രം, സൊല്യൂഷൻ ദൈവമാണ് ഒരുക്കിയത്. അത് എന്തെങ്കിലും ഒരു കർമ്മമല്ല, ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന് കാലുവരിക്കുന്നിൽ നമുക്ക് വേണ്ടി സ്തോത്രം മരിച്ചു, അവസാനത്തുള്ളിൽ ചോര വരെ തന്നു. അതിൻ്റെ പേരാണ് പ്രായച്ചിത്തം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്, സ്തോത്രം, ഇവിടെ എഴുതിയിരിക്കുന്നൊരു പദം കണ്ടോ, ആ 1 യോഹന്നാൻ 2:2 അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായച്ചിത്തമാകുന്നു, നമ്മുടേതിന് മാത്രമല്ല സർവ്വലോകത്തിൻ്റെ പാപത്തിന്. ഇപ്പം നമ്മുടെ പാപവും ലോകത്തിൻ്റെ പാപവും
എന്ന് രണ്ടും രണ്ടായി കാണും. ലോകത്തിൻ്റെ ഏത് മനുഷ്യൻ്റെ പാപത്തിനും യേശു പ്രായച്ചത്തമാണ്. വിശ്വസിച്ചാൽ മതി. സ്തോത്ര ഹല്ലേലൂയ. ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ഈ ഭാഗത്ത് നിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, പാപം എങ്ങനെ പരിഹരിക്കാം, പാപത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം. പാപത്തെ വഴിപാട് കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, പാപത്തെ സൽപ്രവൃത്തി കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. വെറുതെയാണത്. നമ്മളൊരു വലിയ പാപം ചെയ്തു, പാപം ചെയ്തിട്ട് ആരും അറിയാതെ ആ പാപ പരിഹാരത്തിന് വേണ്ടി നമ്മൾ 10 പാവപ്പെട്ടവർക്ക് കാശ് കൊടുത്തേക്കാം, ഏതെങ്കിലും പാവങ്ങളെ സഹായിച്ചേക്കാം, ഏതെങ്കിലും പാവപ്പെട്ട ഒരു കൊച്ചിൻ്റെ കാര്യം നടത്തിയേക്കാം എന്ന് പറയുന്നത് പാപ പരിഹാരത്തിൻ്റെ വഴിയല്ല. വേദപുസ്തകമാക്കാരും പഠിപ്പിക്കുന്നില്ല. പാപ പരിഹാരത്തിൻ്റെ വഴി മനുഷ്യനല്ല കണ്ടുപിടിച്ചത്, പാപ പരിഹാരത്തിൻ്റെ പ്രായച്ചത്വവും വഴിയും ദൈവമാണ് വെച്ചിരിക്കുന്നത്. ആ കൃത്യമായ വഴി പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ് സുവിശേഷകൻ, ഒരു ദൈവദാസൻ എന്ന് പറയും. കർത്താവിൻ്റെ കയ്യിലെ നന്മ കൈപ്പറ്റി കർത്താവിൻ്റെ ആളാണെന്നും പറഞ്ഞ് ഒരു ദൈവദാസനാണെന്നും പറഞ്ഞ് നടക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ കയറി ഇറങ്ങി നിങ്ങളോട് നാളുകൾ സംസാരിച്ചിട്ട് ഈ കാര്യം പറയുന്നില്ലെങ്കിൽ അയ്യോ നിങ്ങൾക്കും കഷ്ടം, അയക്ക് ശാപമാണ്. കാരണം എന്താ? ഏൽപ്പിച്ചിരിക്കുന്നത് പാപത്തിൻ്റെ പരിഹാരം എന്താന്ന് മനുഷ്യനറിയില്ല. സാത്താൻ കണ്ണു കെട്ടിക്കൊണ്ട് നടക്കുക ലോക ജനതയെ, അവരുടെ കൺകെട്ടഴിച്ചിട്ട് അവരോട് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വമാണ് ദൈവം ഒരു സുവിശേഷകനെ, ദൈവം ഒരു ദൈവദാസനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ കാര്യം നിങ്ങളെ ഓർപ്പിക്കാൻ ഇന്നത്തെ ദിവസം സ്തോത്രം ശ്രമിക്കുകയാണ്. കേൾക്കണം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇതിപ്പോൾ ഈ നമ്മുടെ എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുന്ന വാക്ക് കണ്ടോ? സ്തോത്രം. നമ്മിൽ പാപമില്ല, നമുക്ക് പാപമില്ലെന്ന് പറയുന്നെങ്കിൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു. നമ്മിൽ സ്തോത്രം ഇല്ലാതെ നമ്മുടെ പാപങ്ങളെ എന്ന് പറഞ്ഞിരിക്കുന്ന നാം എന്ന് പറഞ്ഞിരിക്കുന്ന വാക്ക് കണ്ടോ? ആരാണ് ഈ നാം എന്ന് ഉദ്ദേശിക്കുന്നത്? സംശയിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞ രണ്ടാം അധ്യായത്തിൽ ലോകത്തിൻ്റെ പാപവും നമ്മുടെ പാപം, ലോകവും നമ്മളും രണ്ട് കൂട്ടരാണ്. ലോകം എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ച് ദൈവത്തെ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ഇഷ്ടം പോലെ ജീവി, എല്ലാം ദൈവമാണെന്ന് പറയുകയോ എല്ലാവരുടെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ലോകം. നാം എന്ന് പറയുന്നത് വ്യവസ്ഥാപിതമായിരിക്കുന്ന ഒരു അടിസ്ഥാനമുള്ളവരാണ്, സഭയാണ്, കർത്താവിനെ അറിഞ്ഞവരാണ്, കർത്താവിനായി ജീവിക്കുന്നവരാണ്, കർത്താവിനോട് കൂട്ടായ്മയുള്ളവരാണ്, അവരാണ് നാം. ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ. അങ്ങനെ ഉള്ളവരാണെങ്കിൽ തോന്നലല്ല, ഞാൻ എപ്പോഴും പറയുന്നു, ചുമ്മാ രാജിപാസ്ലി വചനം പറയുന്നു, കുറേ പേര് കേൾക്കുന്നു, എന്നെ പോലത്തെ ഒത്തിരി പേര് പറയുന്നു, രാവിലെ 5-6 ഡിവോഷൻ ഇതുപോലെയൊക്കെ നിങ്ങൾ കേൾക്കുന്നതായിരിക്കും സമയമുണ്ടെങ്കിൽ, നേരം എടുത്ത് വൈകുന്നേരത്തിനുള്ളിൽ. ഇങ്ങനെ കുറേ ദൈവദാസന്മാരോട് കേൾക്കുന്നതല്ല, നിങ്ങൾ ഉറപ്പ് വരുത്തണം. നിങ്ങൾ രക്ഷിക്കപ്പെട്ടോ? നിങ്ങൾ ജീവൻ്റെ പുസ്തകത്തിൽ പേരുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. സ്തോത്രം, ഹല്ലേലൂയ. ഞാനിന്ന് 4 പ്രധാനപ്പെട്ട ഏറ്റുപറച്ചിലുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. 4 പ്രധാനപ്പെട്ട ഏറ്റുപറച്ചിലുകൾ. ഒന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു, മത്തായി സുവിശേഷം 10:32. 10:32 ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. അപ്പോൾ ഒന്നാമത്തെ ഏറ്റുപറച്ചിൽ, ജീവിതം തുടങ്ങുന്നത്, ക്രിസ്തീയ ജീവിതം തുടങ്ങുന്നത്, ദൈവിക ബന്ധം ആരംഭിക്കുന്നത്, സ്വർഗവുമായിട്ട് നമുക്കൊരു കണക്ഷൻ വരുന്നത് എവിടെന്നാണെന്നറിയാമോ? ഏതെങ്കിലും ദൈവദാസനെ പരിചയപ്പെടുന്നത് മുഖാന്തരമായിരിക്കാം, ഇതുപോലത്തെ ഒരു വചനം കേൾക്കുന്നത് മുഖാന്തരമായിരിക്കാം. എന്നാൽ യേശു ക്രിസ്തു പ്രസ്താവിച്ചത് ഇങ്ങനെയാണ്: ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ആരെങ്കിലും, ആരുമാകട്ടെ, ഏത് മനുഷ്യനുമാകട്ടെ, നിങ്ങൾ ഏത് പശ്ചാത്തലത്തിൽ ജനിച്ച ആൾ, നിങ്ങൾ കൊടും പാപിയായിക്കോട്ടെ, നിങ്ങൾ ശപിക്കപ്പെട്ട വീട്ടിൽ ജനിച്ച ആളായിക്കോട്ടെ, യേശുവിന് വിഷയമല്ല. ആരെങ്കിലും, അതിൽ ആരുമാകാം, ആണോ പെണ്ണോ ഉന്നതനോ ഉന്നത കുലജാതനോ അധർമ്മിയോ, ആരുമാകാം, ആരെങ്കിലും എന്നെ ഏറ്റുപറയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ അവനെ ഏറ്റുപറയും. അപ്പോൾ ആദ്യം ഏറ്റുപറയുന്നതെന്ന് അറിയാമോ? യേശുവിനെ ഏറ്റുപറയും. എന്താ യേശുവിനെ ഏറ്റുപറയേണ്ടതെന്ന് എഴുതിയിരിക്കുന്നത് റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലനാണ്. 10:9 പറയുന്നു, യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയണം. അതെന്താ അങ്ങനെ പറയുന്നത്? കർത്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം എൻ്റെ ജീവിതത്തെ മുഴുവൻ കർത്തൃത്വം നടത്തുക, ഭരിക്കുക, കൺട്രോൾ ചെയ്യുക. ദൈവം പറയുന്നത് പോലെ അങ്ങ് ഒരു കൺട്രോളർ ഉണ്ടാകണം, ഒരു കർത്തൃത്വം നടത്തുന്ന ആളുണ്ടാകണ്ടേ? അപ്പോൾ യേശുവിനെ കർത്താവ് എന്ന് പറയും. എൻ്റെ കർത്താവേ, ഇന്നു മുതൽ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചു. എനിക്ക് കള്ളു കുടിക്കാൻ തോന്നിയപ്പോൾ ഞാൻ കള്ളു കുടിച്ചു. എനിക്ക് വ്യഭിചാരം ചെയ്യാൻ തോന്നിയപ്പോൾ ഞാൻ വ്യഭിചാരം ചെയ്തു. എനിക്ക് എന്ത് ചെയ്യാൻ തോന്നിയത് ഞാൻ ചെയ്തു. ഞാൻ ചീത്തയൊക്കെ പറഞ്ഞു. എന്നാൽ ഇന്നു മുതൽ എൻ്റെ കർത്താവ്, എൻ്റെ യേശുവിനെ ഞാൻ കർത്താവായി സ്വീകരിക്കുക. ഇന്നു മുതൽ അങ്ങ് പറയാത്തതൊന്നും പറയില്ല, അങ്ങേക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യുകയല്ല, അങ്ങ് പറയുന്നത് പോലെ ജീവിക്കും എന്ന് പറഞ്ഞ് ഏറ്റുപറയുന്നതാണ് അത്. അപ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ കൺട്രോളിലേക്ക് വരുന്നത്. ആദ്യത്തെ ഏറ്റുപറച്ചിൽ അതാണ്. സ്തോത്രം, അവിടെയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഇവിടെ ആദ്യത്തെ തുടക്കം ഇതാ: യേശുവേ, ഞാനങ്ങേ എൻ്റെ കർത്താവായി ഏറ്റുപറയുന്നു, ഇന്നു മുതൽ അങ്ങ് എന്നെ നയിക്കണമെന്നേ
എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഈ ദൂതൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക, അവസാനം നിങ്ങൾ മരിക്കുന്ന അരവത്തിൽ പോവുകയും ചെയ്യും. സ്തോത്രം. ഞാൻ ഉത്തരവാദിയായിരിക്കുകയല്ല, ആ കാര്യം ഞാൻ ഈ കൂടെ പറയുന്നു. നിങ്ങളുടെ ജീവിതം തുടങ്ങുന്നത് യേശുവിനെ ഏറ്റുപറയുമ്പോഴാണ്. അടുത്തത് ഏറ്റുപറയുന്നത് നമ്മുടെ ഞാൻ പാപി എന്ന് ഏറ്റുപറയണം. അതെവിടെ എഴുതിയിരിക്കുന്നതെന്ന് അറിയാമോ? സ്തോത്രം. ലൂക്കോസിന് സുവിശേഷം 5:8 വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: ഷിമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകുന്നു, ഞാൻ പാപിയായ മനുഷ്യനാകുന്നു. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഈ രക്ഷിക്കപ്പെടുന്ന സമയത്ത്, സ്തോത്രം, കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ പാപം ഏറ്റുപറയാൻ നോക്കിയാൽ നടക്കുകയല്ല. സ്തോത്രം. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാൻ നോക്കിയാൽ നടക്കുകയല്ല. നിങ്ങൾ നോക്കി, 40-ാമത്തെ വയസ്സിൽ രക്ഷിക്കപ്പെടുന്ന ഒരാൾ എത്ര പാപം ചെയ്ത് കാണും 40 വയസ്സിനിടയിൽ? എന്തെല്ലാം ഓർമ്മയിലുള്ളത്? ഓർമ്മയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ പാപം എന്ന് പറയുന്നതെല്ലാം അധർമ്മവും ലംഘനങ്ങളല്ലേ? അപ്പോൾ നമ്മളങ്ങ് ഓർമ്മ വയ്ക്കുക, 40-ാമത്തെ വയസ്സ് മുതൽ 37 വർഷം ചെയ്ത പാപങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർത്ത് ഓരോന്നോരോന്ന് ഏറ്റുപറയാൻ പറ്റുമോ? ആരെക്കൊണ്ട് പറ്റുമോ അത്? അപ്പോൾ അവിടെ രക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഓരോന്ന് എണ്ണി ഏറ്റുപറയുകയല്ല, പിന്നെ എന്താ അവിടെ ചെയ്യുന്നത്? ആദ്യം കർത്താവിനെ, യേശുവിനെ നമ്മൾ ഏറ്റുപറയുന്നു മനുഷ്യരുടെ മുമ്പിൽ. ഞാൻ ഇന്നലെ വരെ ജീവിച്ചവരെ ഇനി ജീവിക്കില്ല, യേശുവിനെ എൻ്റെ കർത്താവായി സ്വീകരിച്ചു, ഞാൻ കർത്താവ് യേശുവാണ് എന്ന് ഏറ്റുപറയുന്നു. 2-ാമത്തേത് ദൈവപുത്രനായ കർത്താവിനോട് നമ്മൾ പറയുകയാണ്, മറ്റതിൽ ലോകത്തിന് മുമ്പിലാണ് പറയുന്നത്, യേശു എൻ്റെ കർത്താവാണ്, ഇനി ഞാൻ ആ പഴയ സ്വഭാവം ചെയ്യത്തില്ല, യേശുവിനോട് ലോകത്തിന് മുമ്പിലും പറയുന്നു. അടുത്തത് ഞാൻ പാപിയാന്ന് പറയുകയാണ്. എൻ്റെ പാപം ഓരോന്നും ഓരോന്ന് എണ്ണി എണ്ണി പറയുകയല്ല, രക്ഷിക്കപ്പെടുമ്പോൾ അന്നേരം പറയുക, പാപിയാണ് ഞാൻ, പാപിയാണ് ദൈവമേ, പാപം ചെയ്താണല്ലോ പാപിയാവുന്നത്, ഞാൻ പാപിയാണ് എന്നേറ്റു പറയുമ്പോൾ നിൻ്റെ പാപത്തിൻ്റെ കുറ്റം ദൈവം ക്ഷമിച്ചു തരും എന്ന തിരുവെഴുത്ത് നമ്മോട് പറയുന്നത്. സ്തോത്രം. അപ്പോൾ പാപിയാണെന്നേറ്റു പറയുമ്പോൾ യേശുവിൻ്റെ രക്തം നമ്മളെ കഴുകുകയും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്ത് നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റി. യേശുവിനെ നാം ഏറ്റുപറഞ്ഞപ്പോൾ യേശു നമ്മളിൽ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി, ദൈവം നമ്മെ നടത്താൻ തുടങ്ങി, ദൈവാത്മാവ് നമ്മെ നടത്താൻ തുടങ്ങി. അപ്പോൾ കാര്യങ്ങൾക്ക് ഭയങ്കര മാറ്റം വന്നു. അപ്പോൾ ഈ പാപിയാന്ന് ഏറ്റുപറഞ്ഞ് കർത്താവ് നമ്മളെ നടത്താൻ തുടങ്ങുമ്പോഴും നമ്മളിൽ ജഡമുള്ളതിൻ്റെ പേരിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ജഡവാസികളായിരിക്കയാൽ നമ്മളിപ്പോൾ പൂർണ്ണമായിട്ടും ആത്മാവിൽ അല്ലെങ്കിൽ ആത്മസ്വരൂപികളായിട്ട് ആത്മീക നിലവാരത്തിൻ്റെ അത്യുന്നകോടിയിലേക്ക് എത്താത്തതിൻ്റെ പേരിൽ ഇവിടെ പാപം ഉണ്ടാകാം. അതുകൊണ്ടാണ് യോഹന്നാൻ നമ്മുടെ പാപങ്ങൾ, നമ്മൾ വായിച്ച ആദ്യത്തെ വാക്യം ഓർക്കുന്നുണ്ടോ? നമ്മളെന്ന് പറഞ്ഞാൽ ആരാ? യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചവർ, ഞാൻ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞവർ, അവരുടെ ജീവിതത്തിൽ പിന്നെയും പാപം ഉണ്ടാകുക. അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, നമ്മളിൽ പാപമില്ല എന്ന് നാം പറയുന്നു എങ്കിൽ നാം ദൈവത്തെ അസത്യവാദിയാക്കുന്നു, നാം നമ്മെ തന്നെ വഞ്ചിക്കുകയാണ്. അപ്പോൾ പാപം ഉണ്ടാകാം. ജീവിച്ചു, ഒരു ദിവസം നമ്മുടെ കണ്ണിനൊരു ഒരു അബദ്ധത്തിൽ മോഹം വന്നു, നമ്മളെന്തെങ്കിലും ചെയ്തു പോയി, ഒരു പ്രത്യേക സാഹചര്യത്തിൽ തെറ്റിപ്പോയി. കുഞ്ഞുങ്ങളെ, പാപം ചെയ്യാതിരിക്കാനാണ് ഞാനിത് പറയുന്നത്. എന്ന് വെച്ചാൽ കൂടെ കൂടെ പാപം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ചെയ്യരുത്. ഏതെങ്കിലും കാരണവശാൽ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ തെറ്റിപ്പോയൊരു പാപം നമ്മളിൽ വന്നാൽ അവിടെ ഞാൻ പാപിയാണ് എന്നല്ല ഏറ്റുപറയേണ്ടത്, ആ ചെയ്ത പാപമെന്താണോ അതേറ്റുപറയണം. അതെ, അവിടെ വളരെ വ്യക്തമാണ്. ശ്രദ്ധിച്ചേ, ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ 28-ാമത്തെ വയസ്സിലോ 40-ാമത്തെ വയസ്സിലോ രക്ഷിക്കപ്പെടുമ്പോൾ കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ കർത്തൃത്വം നടത്താൻ ഏൽപ്പിക്കുമ്പോൾ അന്ന് 40 വയസ്സുവരെയും ചെയ്ത പാപങ്ങൾ 1, 2 എന്ന് ലിസ്റ്റ് വെച്ച് എഴുതി വെച്ച് ഓരോന്ന് സ്കൂളിൽ പോയ കാലത്ത്, കോളേജിൽ പോയ കാലത്ത്, പിന്നെ അപ്പനറിയാതെ അമ്മയറിയാതെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ലംഘനങ്ങൾ നടത്തിയത് മുഴുവൻ അന്നേരം ഏറ്റുപറയാൻ പറ്റില്ല സുഹൃത്തെ, പറ്റില്ല സഹോദരി. കാരണം ഇത് എത്രണാന്ന് എങ്ങനെ? അപ്പോൾ അവിടെ നമ്മൾ പറയുന്നു, യേശുവിനെ ഞാൻ ഏറ്റുപറയുന്നു, ഒപ്പം ഞാൻ പാപിയാണെന്ന് ഏറ്റുപറയുന്നു. പാപിയാണെന്ന് ഏറ്റുപറഞ്ഞതിന് ശേഷം പാപം ചെയ്യരുത്, പിന്നെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച പാപം ചെയ്യരുത്. അഥവാ പാപം ചെയ്തു പോയാലോ, അവിടെ ഞാൻ ഭാവിയാണേ എന്നല്ല, എല്ലാ ആഴ്ചയിലും ഞാൻ ഭാവിയായ ദാസനാണേ, ഞാൻ ഭാവിയായ ദാസിയാണേ എന്നല്ല, അത് പറയാൻ നിനക്ക് അവകാശമില്ല. യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് നിന്നെ ശുദ്ധീകരിച്ച് നിന്നെ വിശുദ്ധനാക്കിയിട്ട് പിന്നെ നീ ഭാവിയാണേ എന്ന് പറയാൻ അവകാശമില്ല. അവിടെ നീ എന്ത് പറയണം? നിനക്ക് ഇന്ന് രാവിലെ നീ ചെയ്ത പാപം, ഇന്ന് രാത്രി നീ 10:30 ഉറങ്ങാൻ പോകുന്നു, 11:30 ഉറങ്ങാൻ പോകുന്നു, അതിനേക്കാൾ മുമ്പ് അന്ന് പകലിൽ സംഭവിച്ചു പോയ വാക്കുകൊണ്ട് ഒരു വിശുദ്ധന് ചേരാത്തത്, പുണ്യാഹരക്തം കൊണ്ട് കഴുകിയ കഴുകൽ പ്രാപിച്ചവന് ചേരാത്തൊരു കാര്യം ചെയ്തു പോയാൽ അന്ന് നീ പാപിയാണേ എന്നല്ല പറയേണ്ടത്, ഇന്ന് പകല്
കർത്താവേ, ഞാൻ ഇന്ന കാര്യം ചെയ്തു, പാപം ചെയ്തു, പാപം ഏറ്റുപറയണം. അപ്പോൾ അനുദിനം അത് ഏറ്റുപറയണം. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ചെയ്ത പാപങ്ങളെല്ലാം സ്നാനപ്പെട്ട് രക്ഷിക്കപ്പെട്ട ചേട്ടൻ കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് ഇപ്പോൾ എത്ര പാപം ചെയ്യുന്ന ആർക്കറിയാം? അന്നന്ന് നമ്മുടെ മനസാക്ഷിക്കകത്ത് പരിശുദ്ധാത്മാവ് ഇരിക്കുന്നത് കൊണ്ട് അറിയാലോ. അപ്പം അന്ന് പാപം ഇന്ന് പകല് തെറ്റിയിട്ടുണ്ട്, അമ്മയോട് കയർത്ത് സംസാരിച്ചു, ആ അമ്മയെ നൊമ്പരപ്പെടുത്തി, ഒരു ദൈവദാസനെ ആക്ഷേപിച്ചു, സ്തോത്രം, ചെയ്യാൻ പാടില്ലാത്തൊരു കള്ളത്തരം ചെയ്തു, ഈ മൊബൈൽ ഉപയോഗിച്ചപ്പോൾ നീ കയറാൻ വയ്യാത്ത സൈറ്റിൽ കയറി, കാണാൻ പാടില്ലാത്ത കണ്ടു, നിനക്കറിയാലോ, നീ മന്ദബുദ്ധിയൊന്നും അല്ലല്ലോ, ഞാൻ ഇച്ചിരി കട്ടിക്ക് പറയുന്നതിന് ക്ഷമിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ദൈവമേ, എൻ്റെ ജഡത്തിൻ്റെ ഇഷ്ടത്തിൽ ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നപ്പോൾ ഞാൻ ചെയ്തു പോയി, ഇനി മേലാ ചെയ്യില്ല, ഞാൻ പാപം ചെയ്തു, ഞാൻ പാപി ആണ് എന്നല്ല, പാപം ചെയ്തു പോയി എന്ന് പറയണം. പാപിയാണെന്ന് പറയുന്നത് എന്നാ അന്ന് രക്ഷിക്കപ്പെടുന്നത്? എല്ലാ ദിവസവുമായി തന്നെ പാപിയാണെന്ന് പറഞ്ഞ പാപം അവിടെ കിടക്കും, പാമ്പ് ചുറ്റി കിടക്കുന്ന പോലെ. നീ ചെയ്ത പാപം എന്താണോ അത് പറയണം. അല്ല, അത് പറയാതെ അത് മിണ്ടിയല്ല, അത് ദൈവത്തോട് പറയണം. അതവിടെ എഴുതിയിരിക്കുന്നത്, സൊല്യൂഷൻ ഉണ്ടല്ലോ, പരിഹാരം ഉണ്ടല്ലോ, കാര്യസ്ഥൻ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാ ഇത് വെച്ച് പുലർത്തി ശപിക്കപ്പെടുന്ന എന്തിനാ? അപ്പം മൂന്നാമത്, ദൈവത്തെ അറിഞ്ഞ് കർത്താവിൻ്റെ കൃപയിൽ വന്ന് നീ ദൈവത്തിൻ്റെ കൺട്രോൾ ജീവിക്കുമ്പോൾ നിനക്ക് പറ്റിപ്പോയ പാപം അതേറ്റു പറയണം. എന്ത് സംഭവിച്ചു? തെറ്റിപ്പോയി, ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഒരാളോട് സംസാരിച്ചപ്പോൾ ഞാൻ അതിരിവിട്ട് സംസാരിച്ചു പോയി, അപ്പാ ക്ഷമിക്കണേ. ഒരു കർത്തൃദാസനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് അതിരിവിട്ട് ചെയ്യാൻ പാടില്ലാത്ത പറയാൻ പാടില്ലാത്ത പറഞ്ഞു പോയി, ക്ഷമിക്കണേപ്പാ, പാപചിന്ത എൻ്റെ അകത്ത് വന്നുപോയി, അയ്യോ ക്ഷമിക്കണേപ്പാ. ആ പാപം ആരേറ്റു പറയും? ആ പാപം ആറ്റി പറയും. ആ ഏറ്റുപറയാത്ത ഈ വക പാപമാണ് രോഗമായി, ശാപമായി, കുരുക്കായി കിടക്കുന്നത്. അതേറ്റു പറയണമെന്ന്, അതേറ്റു പറയണം. തെറ്റുധരിക്കരുത്, മണ്ടത്തരം കാണിക്കരുത്, കണ്ണടച്ചിരുട്ടാക്കരുത്. ആരോടെങ്കിലും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പാപിയാണോ, അതുകൊണ്ടാണോ, കൂടോത്രമാണോ, ശാപമാണോ, വല്യപ്പച്ചൻ്റെ ശാപമാണോ, പിതാക്കന്മാരുടെ ശാപമൊക്കെ രക്ഷിക്കപ്പെട്ടപ്പോൾ അങ്ങ് തീർന്നു, പിന്നെ നീ ചെയ്തു വെച്ച കൊള്ളതായ്മയാണ് നിന്നെയും നിൻ്റെ കുടുംബത്തെയും സ്തോത്രം ആപ്പിലാക്കിയിരിക്കുന്നത്. അത് ഓരോന്നും ഇന്ന് മുതൽ ഇത് ബോധം വന്നു കഴിഞ്ഞാൽ ഇത് അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്തു പോകണം. അതുകൊണ്ട് എഴുതിയത്, മക്കളെ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നിന്നും കൂടെ പറയുന്നേ. നീ പാപം ചെയ്തുവെങ്കിലോ അതിങ്ങനെ മറച്ചു വെക്കരുത്, കൊട്ടച്ചോട്ടിൽ പൂച്ചയെ പിടിച്ചിട്ട് പോലെ ഇടരുത്. അതിനന്ന് തന്നെ ഏറ്റു പറഞ്ഞു, ഇനി ഞാൻ ചെയ്യില്ല കേട്ടോ, ഇനി ഞാൻ ചെയ്യില്ല, തെറ്റിപ്പോയി എന്ന് കാലേ വീണ് കർത്താവിനോട് ആ പാപം പറഞ്ഞേക്കണം. അവിടെ പാപിയാന്നല്ല പറയേണ്ടത്, പാപം ഏറ്റു പറയണം കേട്ടോ. ഒരേറ്റുപറച്ചിലോടെ പറയാതെ പോയാൽ അതൊരു കുറവായിരിക്കുമെന്നോർത്ത് അതോടെ പറഞ്ഞാൽ നിർത്താം. യാക്കോബിൻ്റെ ലേഖനം 5:16 എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവിന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കണം. അതെന്താ? ഈ രോഗങ്ങളുടെ എല്ലാം കാരണം യാക്കോബിൻ്റെ കണ്ടുപിടുത്തന്നറിയാമോ? ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗത്തിൻ്റെയും കാരണം, എല്ലാ ഇതിനും കാരണം ഈ ഏറ്റുപറയാത്ത പാപ, അമ്മയോടും അമ്മായിയമ്മോടും നാത്തൂരോടും ചേച്ചിയോടും കണ്ട വന്ന കർത്തൃദാസന്മാരോടും എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും ചെയ്തും പാപം ചെയ്തു, പാപം ചെയ്തു. പാപത്തിന് ശിക്ഷയുണ്ട്, രോഗമായിട്ടാണ് കൂടുതലൊക്കെ വെളിപ്പെടുന്നത്. അപ്പോൾ എന്തു ചെയ്യണം? തമ്മിലേറ്റുപറയണം പാപം. മരിച്ചുപോയാളോ അല്ല, ജീവിച്ച് അതല്ലേ തമ്മിലേറ്റു. തമ്മിൽ പറയുമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ സ്വത്രം ബ്രദർ ബേബിയാന്നിരിക്കട്ടെ, എൻ്റെ മുമ്പിൽ ഇപ്പോൾ ആരുമില്ല, ബേബി ഇതായിരിക്കുന്നു, ഞാൻ ബേബിയോട് പാപം ചെയ്തു, ഞാൻ ബേബിയോട് ബേബി ബ്രദറെ, ബേബി ബ്രദർ എന്നോട് ക്ഷമിക്കണം, ഞാൻ അന്നത്തെ കോപത്തിനങ്ങ് ചെയ്തു പോയി, ബേബി ബ്രദറെ ക്ഷമിക്കണേമെന്ന് ഞാൻ അങ്ങോട്ട് പാപം ഒരു ബേബി ബ്രദർ ഇങ്ങോട്ടും പറയുക, അതല്ലേ തമ്മി പറയുന്നേ. അതെ, ബേബി ബ്രദർ ചത്തം കാണും പോയിരിക്കുന്നു, ഞാൻ അങ്ങോട്ട് പറയുന്നു, ബേബി ബ്രദർ മിണ്ടുന്നില്ല, ഈ കാര്യം നടക്കുമോ? തമ്മി പറഞ്ഞ എങ്ങനാ? നിങ്ങൾ വചനം വെച്ചൊന്ന് ചിന്തിച്ചേ. ഞാൻ ബേബി ബ്രദറോട് പറയുമ്പോൾ ബേബി ബ്രദർ ഷായ് ബ്രദറെ, ഞാനും അന്നേരത്തെ കോപത്തിൽ എന്തൊക്കെയോ പറഞ്ഞു, ക്ഷമിക്കണം ബാബ ബ്രദറെ, ഷാജി ബ്രദറെ എന്ന് പറഞ്ഞിട്ട് തമ്മി കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ചു. തമ്മി പാപം ഏറ്റു പറഞ്ഞ് പ്രശ്നമില്ല, ക്യാൻസറും ട്യൂമറിനുള്ള വഴി അടച്ച് നമ്മൾ. ബൈബിൾ എത്ര സുതാര്യാന്നറിയാമോ? ഇതൊക്കെ പറഞ്ഞു തന്ന് മനസ്സിലാക്കി വേണ്ടും വണ്ണം ജീവിച്ചാൽ വേണമെങ്കിൽ ഒരു 10-98 വരെ ജീവിക്കാം സമാധാനത്തോടെ. അതല്ലെങ്കിൽ ആയുസ്സിൻ്റെ മധ്യത്തിൽ വെച്ച് മുറിഞ്ഞു പോകാം. കുരുക്കിൽ വീഴരുത്, ശാപത്തിൽ വീഴരുത്, തകർന്നു പോകരുത്. ഇച്ചിരി സമയം മുന്നോട്ട് പോയി എന്നാലും കുഴപ്പമില്ല, ഏറ്റുപറച്ചിലിന് ശക്തിയുണ്ട്, കാര്യസ്ഥൻ സ്വർഗത്തിലുണ്ട്. ഈ ഉപവാസത്തിൽ കാര്യം ഗ്രഹിച്ച് പുതിയ ജീവിതം തുടങ്ങാം, ബോധത്തോടെ ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവിൻ്റെ വചനത്തിനായി സ്തോത്രം.
ഏറ്റുപറച്ചിൽ വേദപുസ്തകത്തിൻ്റെ പ്രമാണമാണ്. ഞങ്ങളത് വിശ്വസിക്കുന്ന കർത്താവിൻ്റെ കൃപകൊണ്ട് നിറയ്ക്കണം, ദൈവം പ്രവർത്തിക്കണം. ശക്തിയേറിയ ദൈവാലോചന നിൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കുക, ഉപദേശമാണെന്ന് എനിക്കറിയാം. ഇത് സ്വീകരിച്ച് ജനം വിടുവിക്കപ്പെടട്ടെ. ഇതൊന്ന് മനസ്സിലാക്കാൻ സാത്താൻ ഇതിൽ കടക്കരുതേ, മനുഷ്യൻ്റെ ചെവി അടക്കരുതേ, ഹൃദയം കുരുടാക്കരുതേ. ഇത് ഗ്രഹിച്ചിട്ട് ഇന്നു മുതൽ ഒരു പുതിയ സ്റ്റെപ്പ് വയ്ക്കാൻ പലരെ ഒരുക്കണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ. ആമേൻ.